Good afternoon, one and all. Welcome to my classroom. I am Reshma C, Assistant Professor, Department of Civil Engineering, SNIT, ADU. In the previous class, we dealt with some additional numericals on moving loads, which comes under 6th module of CE202, Structural Analysis 1. In today's class, we shall discuss the scheme and method of answering of second internal examination question paper. The first question, A part, what are influence lines? What are its advantages? It was asked for 3 marks. Here, you have to describe what an influence line is. For that, it will fetch you 1 mark. And among the many advantages, you have to choose any 2 or 3 uses. Moving on to the second part of first question, a train of concentrated loads moves from left to right on a simply supported girder of span 15 meter and 4 kilonewton load leading as shown in figure. So the figure is given, 4 kilonewton load is leading, span is 15 meter. Determine the maximum shear force and maximum bending moment at a section 4 meter from the left end. At a distance of 4 meter, that is Z is equal to 4, we have to find out maximum shear force and bending moment. This question carries 12 marks. This is a question with a train of loads and we are given the section. We have to find out the maximum shear force and bending moment at the section. So this is the figure. Span is 15 meter. At Z is equal to 4 meter from the left is the section and the load system is given with 4 kilonewton leading. So we have to first of all draw the ILD for shear force. This is the section. So the ILD diagram will look like this. At this point, and that is at this section, the value is minus Z by L, and at this point shear force is 1 minus Z by L. Now the ILD for bending moment will be a triangle cornered, sharp cornered at the section. The value will be Z by L into L minus Z. Now, first we are going to find out the maximum negative shear force. For that, we know the ILD for shear force, but we don't know which load among the system of loads has to be placed over the section to get the maximum negative shear force. Our system of load ile edu load vechalana maximum negative shear force varunadu ennariyathilla. Appo adu kandupidikkan vendite namukku oru equation undu. Load rolled off by succeeding span should be greater than summation of the remaining loads divided by the whole span. Ee condition satisfy cheyidirikkanam. Okay. അപ്പോൾ നമ്മുടെ ഐ എൽ ഡി ഡയഗ്രാം നമുക്കറിയാം, ഇത് നെഗറ്റീവും ഇത് പോസിറ്റീവും ആണ്. അപ്പോൾ കൂടുതൽ ലോഡ്സ് ഈ നെഗറ്റീവ് റീജിയനിൽ വരുന്ന രീതിയിൽ വേണം ഇരിക്കാൻ. ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് ലോഡ് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ 4 കിലോ ന്യൂട്ടൺ ലോഡ് നമ്മുടെ സെക്ഷന് വരുന്ന രീതിയിൽ വെച്ചു, ട്രയൽ കണ്ടീഷൻ. എന്നിട്ട് നമ്മൾ ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ നോക്കുക. ലോഡ് റോൾഡ് ഓഫ്, ആ സെക്ഷൻ കഴിഞ്ഞ് അങ്ങോട്ട് പോകാൻ വേണ്ടി നമ്മൾ വെച്ചിരിക്കുന്ന ലോഡ് ഏതാ? 4 കിലോ ന്യൂട്ടൺ, ദാറ്റ് ഇസ് 4 കിലോ ന്യൂട്ടൺ ഡിവൈഡഡ് ബൈ സക്സീഡിങ് സ്പാൻ. 4 നിയർ ബൈ സ്പാൻ 1 മീറ്റർ ആണ്. 4 by 1 ഗ്രേറ്റർ ആണോ എന്ന് ചെക്ക് ചെയ്യണം. സമ്മേഷൻ ഓഫ് റിമൈനിങ് ലോഡ്സ്, 4 അല്ലാണ്ടുള്ള ബാക്കിയുള്ള ലോഡ്സ് ഇൻ്റെ സമ്മേഷൻ ഡിവൈഡഡ് ബൈ ഹോൾ സ്പാൻ. ഹോൾ സ്പാൻ ഇസ് 15 മീറ്റർ. ഇനി ടോട്ടൽ ലോഡ് സിസ്റ്റത്തിൻ്റെ അകത്ത് 4 അല്ലാണ്ട് ബാക്കിയുള്ള ലോഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 കിലോ ന്യൂട്ടൺ ഉണ്ട്, ഒരു 6 കിലോ ന്യൂട്ടൺ ഉണ്ട്, ഒരു 6 കിലോ ന്യൂട്ടൺ ഉണ്ട്, പിന്നെ ഒരു 2 കിലോ ന്യൂട്ടൺ ഉണ്ട്. പക്ഷെ നമ്മളിവിടെ 4 അല്ലാണ്ട് ബാക്കിയായിട്ട് എടുത്തിരിക്കുന്ന 5 കിലോ ന്യൂട്ടണും 6 കിലോ ന്യൂട്ടണും മാത്രമാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ 4 കിലോ ന്യൂട്ടണിൽ നിന്നും 1 മീറ്റർ മാറിയാണ് 5 കിലോ ന്യൂട്ടൺ, 5 കിലോ ന്യൂട്ടണിൽ നിന്നും 2 മീറ്റർ മാറിയാണ് 6 കിലോ ന്യൂട്ടൺ, 6 കിലോ ന്യൂട്ടണിൽ നിന്നും വീണ്ടും 1.5 മീറ്റർ മാറിയിട്ടാണ് അടുത്ത 6 കിലോ ന്യൂട്ടൺ. അപ്പം 1 + 2 + 1.5 ചെയ്യുമ്പം 4 മീറ്ററും കവിഞ്ഞു പോവും.
അല്ലേ 1 പ്ലസ് 2 പ്ലസ് 1.5 ചെയ്യുമ്പോൾ 4.5 ആയി. പക്ഷേ സെക്ഷൻ്റെ ലെഫ്റ്റ് സൈഡിൽ ബീം 4 മീറ്ററേ ഉള്ളൂ. അപ്പം 1 പ്ലസ് 2 പ്ലസ് 1.5 വൺ വരെ ഈ ബീമിൻ്റെ അകത്ത് നിൽക്കത്തുള്ളൂ. അപ്പം അടുത്ത 6 കിലോന്യൂട്ടൺ ഈ ബീമിനുള്ളിൽ വരത്തില്ല. അപ്പം റിമൈനിങ് ലോഡ്സ് എന്ന് പറയുന്നത് എത്രയാ? 5 പ്ലസ് 6 ആണല്ലോ. So it's 11 by 15. So 4 by 1 is greater than 11 by 15. Adonde we have to place 4 kilonewton at the section. Appi condition satisfy edappo namak endu manasilai? First try 4 kilonewton vechappa thane namak manasilai maximum negative shear force ivideyanu varunathu. Appo 4 kilonewton evada vekka. Ini load ne corresponding aayittu y1 y2 mark kiya. ഇനി നമുക്ക് ഷിയർ ഫോഴ്സ് കണ്ടുപിടിക്കാൻ അറിയാലോ. ലോഡ് ഇൻറ്റു കറസ്പോണ്ടിങ് ഓർഡിനേറ്റ് പ്ലസ് ലോഡ് ഇൻറ്റു കറസ്പോണ്ടിങ് ഓർഡിനേറ്റ് പ്ലസ് ലോഡ് ഇൻറ്റു നെഗറ്റീവ് ഷിയർ ഫോഴ്സ് ആയതുകൊണ്ട് ബോട്ടം ഓർഡിനേറ്റ് വേണം എടുക്കാൻ. ചെയ്യുമ്പോൾ മാക്സിമം നെഗറ്റീവ് ഷിയർ ഫോഴ്സ് -2.47 kN എന്ന് കിട്ടും. നെക്സ്റ്റ്, ടു ഫൈൻഡ് ഔട്ട് ദ മാക്സിമം പോസിറ്റീവ് ഷിയർ ഫോഴ്സ്. വീണ്ടും നമുക്ക് സെക്ഷൻ ILD അറിയാം, സെക്ഷനിൽ ഏത് ലോഡാണ് വെക്കേണ്ടതെന്ന് അറിയത്തില്ല. ഇവിടെ നമുക്ക് മാക്സിമം പോസിറ്റീവ് ഷിയർ ഫോഴ്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് കൂടുതൽ ലോഡ്സും പോസിറ്റീവ് റീജിയനിൽ വരുന്ന രീതിയിൽ വേണം ഇരിക്കാൻ. അപ്പം വീണ്ടും നമുക്ക് ഉപയോഗിക്കേണ്ട ഇക്വേഷൻ സെയിം തന്നെയാണ്. അതിൻ്റെ അകത്ത് മാക്സിമം ലോഡ്സിനെ പോസിറ്റീവ് സൈഡിലോട്ട് വെക്കുക, എന്നിട്ട് ഓരോന്ന് വെച്ച് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ലോഡ്സിനെ എല്ലാം ഇങ്ങോട്ട് വെക്കുമ്പോൾ ചെക്ക് ചെയ്യാൻ ആദ്യം എടുക്കേണ്ട ഏതാ? 2 kN. അപ്പോൾ ട്രയൽ 1 2 kN എടുക്കുന്നു. അപ്പോൾ 2 by 2 അടുത്തുള്ള സ്പാൻ 1.5 മീറ്റർ, ഗ്രേറ്റർ ആണോ എന്ന് ചെക്ക് ചെയ്യണം. റിമൈനിങ് ലോഡ്സ് ഏതൊക്കെയാ? 6 പ്ലസ് 6 പ്ലസ് 5 പ്ലസ് 4 ഡിവൈഡഡ് ബൈ ടോട്ടൽ സ്പാൻ 15. സോ 2 by 1.5 ഗ്രേറ്റർ ആണോ എന്ന് ചെക്ക് ചെയ്യണം. 21 by 15, അതിൽ ഗ്രേറ്റർ അല്ല എന്ന് കിട്ടുന്നു. അപ്പം ട്രയൽ 1 സാറ്റിസ്ഫൈ ചെയ്തില്ല. അപ്പം നമ്മൾ ട്രയൽ 2 പോകണം. ട്രയൽ 2 നമ്മൾ 6 kN ലോഡിനെ കൊണ്ട് സെക്ഷനിൽ വെക്കണം. അപ്പം ലോഡ് റോൾഡ് ഓഫ് എന്ന് പറയുന്നത് 6 kN ആണ്. 6 by സക്സീഡിങ് സ്പാൻ എന്ന് പറയുന്നത് 1.5 ആണ്. ചെക്ക് ചെയ്യേണ്ടത് റിമൈനിങ് ലോഡ്സ് വെച്ചിട്ടാണ്. 6 പ്ലസ് 5 പ്ലസ് 4 ഡിവൈഡഡ് ബൈ ടോട്ടൽ സ്പാൻ. ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഗ്രേറ്റർ ആണെന്ന് കിട്ടും. സോ വി ഹാവ് ടു പ്ലേസ് ദാറ്റ് 6 kN അറ്റ് ദി സെക്ഷൻ. 6 kN ലോഡിനെ കൊണ്ട് സെക്ഷനിൽ വെക്കുക. ഇനി നമുക്ക് ഷിയർ ഫോഴ്സ് എങ്ങനെ കണ്ടുപിടിക്കണ്ടേ? ലോഡ് ഇൻറ്റു y1 പ്ലസ് 6 × പോസിറ്റീവ് ഷിയർ ഫോഴ്സ് ആയതുകൊണ്ട് മേളിലത്തെ വാല്യൂ ആണ് എടുക്കാൻ. പ്ലസ് 6 × y2 പ്ലസ് 5 × y3 പ്ലസ് 4 × y4. ഈ y1 y2 y3 y4 എല്ലാം നമ്മൾ സിമിലർ ട്രയാങ്കിൾ കോൺസെപ്റ്റ് വെച്ച് കണ്ടുപിടിക്കണം. ദയബായി നമുക്ക് ഷിയർ ഫോഴ്സ് 12.04 kN എന്ന് കിട്ടും. ഇനി നമ്മളോട് ചോദിച്ചിരുന്നത് തന്നിരുന്ന സെക്ഷനിലെ മാക്സിമം ബെൻഡിങ് മൊമെന്റ് എത്രയാണ്. വീണ്ടും ഏത് ലോഡാണ് പ്ലേസ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളത് ഇങ്ങനൊരു കോളം വരയ്ക്കുക. LHS RHS, നടുക്ക് ഗ്രേറ്റർ ആണോ ലെസ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള സിമ്പിൾ ഇടാൻ വേണ്ടിയിട്ടുള്ള സ്പേസും. ഫസ്റ്റ് ഞാൻ 4 kN ലോഡിനെ സെക്ഷനിൽ വയ്ക്കുന്നു. അപ്പം 4 kN ഈ സെക്ഷനിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഏതൊക്കെയാ സെക്ഷന്റെ ലെഫ്റ്റ് സൈഡിലുള്ള ലോഡുകൾ? ഫോർ കിലോന്യൂട്ടനെ ഞാൻ സെക്ഷനിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നുള്ളത് 5 പ്ലസ് 6 പ്ലസ് 6. ഈ 2 വരത്തില്ല, കാരണം സെക്ഷന്റെ ലെഫ്റ്റ് സൈഡിൽ 4 മീറ്റർ ഉള്ളൂ. 4 മീറ്ററിൽ കൂടുതലായി പോകും ഈ 2 കൂടെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ. സോ 5 പ്ലസ് 6 പ്ലസ് 6 ഡിവൈഡഡ് ബൈ 4. ചെക്ക് ചെയ്യേണ്ടത് റൈറ്റ് ഹാൻഡ് സൈഡിലെ ലോഡ്. സെക്ഷനിൽ ലോഡ് വെക്കുമ്പം 4 ആണ് റൈറ്റ് ഹാൻഡ് സൈഡിലുള്ളത്. 4 ഡിവൈഡഡ് ബൈ ബാക്കി സ്പാൻ 11 മീറ്റർ, അത് നമുക്ക് ഗ്രേറ്റർ ആണെന്ന് കിട്ടി. അപ്പം അടുത്ത ലോഡ് വെച്ച് ട്രയൽ ചെയ്യണം. 4 കഴിഞ്ഞാൽ അടുത്തുള്ളത് 5 ആണ്. 5 കൊണ്ട് സെക്ഷനിൽ വെക്കണം. 5 സെക്ഷനിൽ വെക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ എന്തൊക്കെ ലോഡ് ഉണ്ടാവും സെക്ഷൻ്റെ ഇപ്പുറത്ത്? 6 ഉം 6 ഉം 2 ഉം. 6 പ്ലസ് 6 പ്ലസ് 2 ഡിവൈഡഡ് ബൈ 4. ചെക്ക് ചെയ്യേണ്ടത് 5 പ്ലസ് 4 ബൈ 12 ആയിട്ട് വീണ്ടും ഗ്രേറ്റർ എന്ന് കിട്ടും. അടുത്തത് ഇപ്പം 4 വെച്ച് ചെക്ക് ചെയ്തു, 5 വെച്ച് ചെയ്തു, അടുത്ത 6 വെച്ച് ചെക്ക് ചെയ്യണം. 6 വെച്ച് ചെക്ക് ചെയ്യുമ്പോഴും ഗ്രേറ്റർ എന്ന് കിട്ടും. അടുത്ത കേസിൽ അടുത്ത 6 വെച്ച് ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്യുമ്പോൾ ലെസ് എന്ന് കിട്ടും.
LHS less than RHS. അതായത് ആ 6 kN ലോഡിനെ ആയിരുന്നു സെക്ഷനിൽ വെക്കേണ്ടത്. അപ്പോൾ സെക്ഷനിലോട്ട് ഈ 6 kN ലോഡിനെ കൊണ്ട് പ്ലേസ് ചെയ്യുക. എന്നിട്ട് ബെൻഡിംഗ് മൊമെന്റ് അറ്റ് സെക്ഷൻ എന്തായിരിക്കും? 2 × M1 പ്ലസ് 6 × M2 പ്ലസ് 6 × M3 പ്ലസ് 5 × M4 പ്ലസ് 4 × M5. ഇത് ചെയ്ത് ബെൻഡിംഗ് മൊമെന്റ് കണ്ടുപിടിക്കുക. ഇറ്റ് ഇസ് 54.82 kN. Now the next question, A part, is with the help of sketch explain various steps involved in the analysis of a loaded cable. It was asked for 5 marks. ഇത് ഓൾറെഡി നമ്മളൊരു ലെക്ചറിൻ്റെ അകത്ത് ഫുള്ളി ഡിസ്ക്രൈബ് ചെയ്തതാണ്, എങ്ങനെയാണ് ഓരോ സ്റ്റെപ്പും പോകുന്നത് അനാലിസിസ് ഓഫ് ലോഡഡ് കേബിൾ നിന്ന്. സ്റ്റിൽ വിൽ ഹാവ് എ ഗ്ലിംസ് ഓഫ് ദ പ്രൊസീജിയർ. ദിസ് ഇസ് ദ സ്കെച്ച് ഓഫ് എ ലോഡഡ് കേബിൾ. This is the vector representation diagram. This is the procedure to find out the tension in the cable and also to find its length. We have to find out the reactions at first. Then we have to find out the horizontal thrust. Then we have to draw the vector representation diagram and find out the tension. Then we have to find out the inclination angle. Then the total length of the cable. Next question. B part, a light cable is supported at 2 points 20 meter apart which are at same level. The cable supports 3 concentrated loads of magnitude 20 kN, 30 kN and 25 kN at points 1, 2, 3 respectively. The points are at distance 5 meter, 10 meter and 50 meter respectively from the left support. Deflection at first point is found to be 0.8 meter. Determine tension in different segments and total length of the cable. This was asked for 10 marks. We have to draw out the figure using this question. It's a cable with same support level, central deflection at the first point is given. In this case, as per the procedure, first we have to find out the reactions. For that, do sigma fy is equal to 0, then take moment about A, we will get the value of VB, then we can find out the value of VA. Then to get horizontal thrust, we have to take moment about any of the hinge. Then to find this distance at the other hinges, we have to take moment about those hinges. Then to find out the tension, we have to draw the vector representation diagram and find out T1, T2, T3, T4. Then we have to get the angle of inclination and finally the total length of cable. It comes out to be 20.15 meter. Now the next question is state and prove Eddy's theorem. It is asked for 5 marks. ഇതും ഡീറ്റെയിൽ ആയിട്ട് ഒരു പ്രീവിയസ് ലെക്ചറിൽ നമ്മൾ ചെയ്തതാണ്. ഇൻ ദിസ് ക്വസ്റ്റ്യൻ യു ഹാവ് ടു സ്റ്റേറ്റ് വാട്ട് എഡ്ഡിസ് തിയറം ഇസ്. അതിനുശേഷം അതിൻ്റെ പ്രൂഫ് വിത്ത് സ്കെച്ച് തന്നെ വേണം. ഫൈനലി യു ഹാവ് ടു പ്രൂവ് ദാറ്റ് മൊമെൻ്റ് അറ്റ് എ പോയിൻ്റ് ഓൺ ദ ആർച്ച് ഇസ് ഈക്വൽ ടു ബി മൊമെൻ്റ് മൈനസ് എച്ച് മൊമെൻ്റ് എന്ന്. Next question, it's a parabolic 3-hinged arch carrying a load of 30 kN per meter on the left half of span. It has a span of 16 meter and central rise of 3 meter. Determine the resultant reaction at support. Find the bending moment, normal thrust and radial shear at a section 2 meter from the left support. It is asked for 15 marks. Figure thannittilla, question in the figure varikkanam. Oru arch left span of ക്രൗണിൻ്റെ ലെഫ്റ്റ് പോർഷനിൽ 30 kN/m എന്നൊരു യു ഡി എൽ ഉണ്ട്. നമ്മൾ ചോദിച്ചിരിക്കുന്നത് 2 മീറ്റർ ഫ്രം ലെഫ്റ്റ് സപ്പോർട്ടിൽ സെക്ഷൻ കൊടുത്ത് അവിടെ റിസൾട്ടൻ്റ് അവിടെ ബെൻഡിങ് മൊമെൻ്റ്, ത്രസ്റ്റ്, റേഡിയൽ ഷിയർ കണ്ടുപിടിക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. അതുകൂടാതെ റിസൾട്ടൻ്റ് റിയാക്ഷൻസ് കണ്ടുപിടിക്കാനും ചോദിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ സിഗ്മ FY ഈസ് ഈക്വൽ ടു 0 ചെയ്യണം. ദെൻ വി ഹാവ് ടു ടേക്ക് മൊമെൻ്റ് അബൌട്ട് എ ടു ഗെറ്റ് ദ വാല്യൂ ഓഫ് വി ബി. എന്നിട്ട് വി എ കണ്ടുപിടിക്കണം. ഹെച്ച് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മൊമെൻ്റ് അബൌട്ട് ഹിഞ്ച് ചെയ്യണം, ഐ മീൻ ക്രൗൺ ചെയ്യണം, ഹിഞ്ച് അറ്റ് ക്രൗൺ. ദെൻ RA RB റിയാക്ഷൻസ് കണ്ടുപിടിക്കാൻ റൂട്ട് ഓഫ് VA² + H² റൂട്ട് ഓഫ് VB² + H² ചെയ്യുക. വി വിൽ ഗെറ്റ് ദ വാല്യൂ ഓഫ് റിയാക്ഷൻസ് എസ് 240.93 kN ആൻഡ് 170.88 kN. നെക്സ്റ്റ്, വി നോ ദ ജനറൽ ഇക്വേഷൻ ഫോർ വൈ. അതിൽ നിന്നും സെക്ഷനിലെ വൈ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സെക്ഷനിലേക്കുള്ള എക്സിൻ്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സെക്ഷനിലോട്ടുള്ള വൈ കണ്ടുപിടിക്കാം. ഈ വൈയുടെ ഇക്വേഷനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് എക്സിൻ്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടാൻ തീറ്റ കിട്ടും. അതിൽ നിന്ന് തീറ്റ കണ്ടുപിടിക്കാൻ പറ്റും.
Now, moment about section edukka. Ella values um namukku ariyaavunnana substitute cheythu kodukka. Moment koodada pinne kandupidikkan choichirikkana normal thrust um radial shear force um aayirunnu. Normal thrust inde formula namukku ariyaam hx cos theta plus vx sin theta. Vx ennu parayunnathu section inde left side ile net vertical force aanu. Vx adayathu മുകളിലോട്ട് റിയാക്ഷൻ ഉണ്ടാവും, താഴത്തോട്ട് ലോഡും ഉണ്ടാവും. നെറ്റ് ഫോഴ്സ് ആയിരിക്കും വി എക്സ്. എച്ച് എക്സ് എന്ന് പറഞ്ഞാൽ എച്ച് തന്നെയാണ്. തീറ്റ നമുക്ക് ഇവിടുന്ന് കിട്ടും. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നോർമൽ ത്രസ്റ്റ് 198.27 കിലോ ന്യൂട്ടൺ എന്നും റേഡിയൽ ഷെയർ 26.17 കിലോ ന്യൂട്ടൺ എന്നും കിട്ടും. സോ ദിസ് ഇസ് ദ സൊല്യൂഷൻ ഓഫ് സെക്കൻഡ് ഇന്റേണൽ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ. ഇൻ ദ നെക്സ്റ്റ് ക്ലാസ് വി വിൽ വർക്ക് ഔട്ട് മോർ അഡീഷണൽ പ്രോബ്ലംസ് ഫ്രം വേരിയസ് മൊഡ്യൂൾസ്. താങ്ക് യു.